നമസ്കാരം എല്ലാവർക്കും സേഫ് ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബഡ്ജസിനെ കുറിച്ച് അല്ലെങ്കിൽ ലവ് ബേർഡ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ലവ് ബേർഡ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളോട് ആദ്യമേ പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലവ് ബേർഡ്സ് പാരറ്റ്സിൻ്റെ ഫാമിലിയിൽ ഉൾപ്പെടുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ കിളികളിൽ വളരെയധികം ബുദ്ധിയുള്ള ജലജീവികൾ ഡോൾഫിനെ എന്ന പോലെ കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ബുദ്ധിയുള്ള ആനയെപ്പോലെ വളരെയധികം ബുദ്ധിയുള്ളൊരു ബേർഡ് അല്ലെങ്കിൽ സ്പീഷീസാണ് പാരറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ലവ് ബേർഡ്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമേ സൂചിക്കേണ്ട സംഭവം അത് തന്നെയാണ്. അവർ നല്ല ബുദ്ധിയുള്ള കിളികളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ സാധിക്കും. നമ്മളോടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ വരെ അവർക്ക് സാധിക്കും. അങ്ങനെ ഒരു രീതിയിലുള്ള കിളികളാണ് ലവ് ബേർഡ്സ്. അത് ഞാൻ പറയാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പാത്രത്തിൽ തീറ്റ തീർന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളം തീർന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് പറയുന്നതിന് ഒരു പ്രത്യേക കരച്ചിലുണ്ട്. അതിപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പം അവർ ആ രീതിയിൽ കരയുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അവരുടെ വെള്ളം അല്ലെങ്കിൽ തീറ്റ തീർന്നിട്ടുണ്ട്. ഇപ്പം ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തപ്പോൾ ഇവർ കരഞ്ഞപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കാണിച്ചു തരാം. കണ്ടോ? ആ ഒരു കരച്ചിലാണ് അവരെടുക്കുക. അതുപോലെ എല്ലാവരും കിടന്ന് കരയാൻ തുടങ്ങും. വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പാത്രം എടുക്കാൻ ചെല്ലുമ്പോൾ ഹലോ എന്താ ഇപ്പം ഞാൻ തീറ്റിട്ട് കൊടുക്കണം. അവർക്ക് തനിയിട്ട് കൊടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഒരു പ്രത്യേക തരത്തിലുള്ള ക്ലിക്ക് സൗണ്ട്. അങ്ങനെ ഒരു സൗണ്ടാണ് അവർ ചെയ്യുക. അങ്ങനെയാണ് സാധാരണ അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. നിങ്ങൾ ലവ് ബേർഡ്സിനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പാത്രത്തിൽ തീറ്റ തീർന്നിരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ പാസ് ഔട്ട് ചെയ്യുമ്പോൾ കിളികൾ പ്രത്യേക രീതിയിൽ എന്തെങ്കിലും സൗണ്ട് പുറപ്പെടുവിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ മിക്കപ്പോഴും സംഭവിക്കുന്നൊരു പ്രശ്നം ഇതാണ്. പാരറ്റ്സ് അല്ലെങ്കിൽ ലവ് ബേർഡ്സിൻ്റെ പാത്രത്തിൽ തീറ്റ തീർന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ തനയിട്ട് കൊടുക്കുന്ന 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ ഇരിക്കുന്ന തെന തീർന്നോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഉമ്മിയൊക്കെ അതിൽ തന്നെ കിടക്കും. അപ്പോൾ തെനയാണോ ഉമ്മയാണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ കിളികളെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അവരുടെ കരച്ചിൽ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും തീറ്റ തീർന്നു, റീഫിൽ ചെയ്യാൻ സമയം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എടുത്തത്. ചിലർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ എന്നോടൊപ്പം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് 1000 കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ 1009 ആയി. 1009 എന്ന മാർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും നല്ലൊരു നമ്പർ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വീണ്ടും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇപ്പോൾ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ പറയുന്ന ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് ടച്ച് ചെയ്ത് അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പറയുന്ന ഗ്രൂപ്പുകളിലേക്ക് സ്വയം ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്പറുകൾ നിങ്ങൾ കമൻറ്റിൽ കൊടുത്ത് ആഡ് ചെയ്യാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്വയം സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശശുദ്ധിക്ക് അനുസരിച്ച് നിങ്ങൾ വലിയ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും മെസ്സേജുകൾ പാസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു സബ്സ്ക്രൈബ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ ഞാൻ ഈ റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്യുന്നതിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. അപ്പം മറ്റ് വീഡിയോസും കാര്യങ്ങളുമായിട്ട് അടുത്ത ലക്കത്തിൽ വീണ്ടും കാണാം. അപ്പോൾ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ടേക്ക് കെയർ, ബൈ.